സിന്ധു കോറാട്ട് എഴുതിയ പ്രണയ പാഠങ്ങൾ. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും പ്രണയിക്കാം. എങ്കിലും ഒരിക്കൽ പ്രണയിച്ചതിൻ്റെ മുകളിൽ പടുത്തുയർത്താൻ മാത്രമേ കഴിയൂ. അടിത്തറയുടെ നിശ്വാസം കേൾക്കാതെ ഒരു ദിവസം പോലും ഉറങ്ങാനാവില്ല. കാലൊന്ന് നിലത്ത് തുറപ്പിക്കാനാവില്ല. ഇളക്കിയും കുലുക്കിയും അത് നിങ്ങളെ അസ്വസ്ഥരാക്കും. ചുംബനത്തിൽ നിന്ന്, ആശ്ലേഷത്തിൽ നിന്നൊക്കെ അടർത്തി മാറ്റും. പ്രണയത്തിന് ഒരു വീടേ പണിയാനൊക്കൂ. ബാക്കിയെല്ലാം അതിനു മുകളിൽ പണിയുന്ന ചുമരുകൾ മാത്രമാണ്. പ്രണയത്തിൽ വിശ്രമ ജീവിതം എന്നൊന്നില്ല. അതിൽ സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഷഹർസാദിനെ പോലെ ദിവസവും പുതിയതെന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു സമുദ്രത്തെ ഒരിക്കലും പ്രണയിക്കാതിരിക്കുക. തിരകളെ മാറി മാറി എടുത്തും മണലിൽ മായ്ച്ചെഴുതിയും തൊട്ടും തൊടാതെയും അത് നിങ്ങളെ കൊതിപ്പിക്കും. വെയിൽ ഒളിച്ചു കളിക്കുന്ന ഒരു സമതലത്തെയും പ്രണയിക്കാതിരിക്കുക. അതിൻ്റെ ഒരേപോലെയുള്ള പ്രകൃതം, അതിവിശാലത നമ്മെ വിഷാദത്തിലാക്കും. അവിടെ ഇരുന്ന് നാം മുഷിയും. ഒരു മഹാപർവ്വതത്തെയും ഒരിക്കലും സ്നേഹിക്കാതിരിക്കുക. ഉന്മത്തമായ ഉയരം കൊണ്ടത് നിങ്ങളെ തോൽപ്പിക്കും. അറ്റം കാണാനുള്ള ഏന്തി വലിഞ്ഞുള്ള കയറ്റങ്ങൾ മാത്രമാവും ജീവിതം. ഒരു നദിയെ ഒരിക്കലും സ്നേഹിച്ചു പോകരുത്. തൊട്ടിരിക്കെ തന്നെ അത് കാണാതെ കടന്നു കളയും. നദിക്ക് കടലിനെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ. വഴിയിൽ കണ്ടതൊക്കെ വേഗം മറന്നു പോകും. ഒരു കാടിനെ ഒരിക്കലും പ്രണയിക്കരുത്. മുള്ളിലും കല്ലിലും ഉടക്കി മുറയും. രാത്രിയും പകലും തിരിച്ചറിയാത്തൊരു മതിഭ്രമത്തിലകപ്പെടും. അതിലെ വൻമരങ്ങളോട് മത്സരിച്ച് പൂത്തും കായ്ച്ചും കൊഴിഞ്ഞും സന്തോഷിപ്പിക്കാൻ ശ്രമിച്ച് തളർന്നു പോകും. സ്നേഹിക്കുകയാണെങ്കിൽ ഒരു മരുഭൂമിയെ സ്നേഹിക്കുക. ആളുന്ന മണലിൽ ജലം വീഴുമ്പോഴുണ്ടാകുന്ന അനുഭൂതി ഉണ്ടാകും ഓരോ ചുംബനങ്ങൾക്കും. കെട്ടിപ്പിടിക്കുമ്പോൾ കൊഴിഞ്ഞതും കരിഞ്ഞതുമായ മണങ്ങൾ നിങ്ങളെ പൊതിയും. ഈന്തപ്പഴം പോലെ പഴുത്തു പാകമായ സൂര്യന്റെ രുചിയും ഉടലാകെ പൂക്കളുള്ള കാടായും കടലായും മാറി അത് നിങ്ങളെ പ്രണയിക്കും. ഉള്ളറകളിൽ അത്രമാത്രം ഊറ്റിവെച്ച ജലം കൊണ്ട് നിങ്ങളുടെ നാവ് നനയ്ക്കും. പ്രണയത്തിന്റെ സ്വാദ് ജലത്തോട് ചേർത്ത് വായിപ്പിക്കും. പ്രണയം, പ്രതിജ്ഞ, പ്രവാസം. നന്ദി ശ്രീ അഖിൽ. ആഴമുള്ള ബിംബങ്ങളിലൂടെ പ്രണയത്തെ അപഗ്രഥിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്.